ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ മാതാജി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം ഏതാണ്? 13. എന്താണ് അധ്യായം 13? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ അല്ലെ? 13 പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. അതായത് നമ്മുടെ കർമ്മയോഗം കഴിഞ്ഞു, ഭക്തിയോഗം കഴിഞ്ഞു, ജ്ഞാനയോഗത്തിലേക്ക് കടക്കാണ് നമ്മൾ ഇന്ന് അല്ലെ? ജ്ഞാനയോഗത്തിലേക്ക് കടക്കാണ്. അപ്പൊ അതിനു മുന്നേ ഇന്നലെ നമ്മള് ഭക്തിയോഗം 12ാമത്തെ അധ്യായം നമ്മൾ കണ്ടു. എന്താണ് ഭഗവാൻ പറഞ്ഞത്? ഭഗവാൻ വിഭൂതി യോഗം ഒക്കെ പറഞ്ഞു, വിശ്വരൂപം കാണിച്ചു. അതിനുശേഷം ഭക്തിയോഗത്തെ കുറിച്ച് പറഞ്ഞു. അതായത് ഭഗവാൻ പറഞ്ഞു ഭഗവാനെ ഓർക്കാനുള്ള വഴികൾ അല്ലെ? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാനെ ഓർക്കാനുള്ള വഴികൾ എന്തൊക്കെയാണെന്നുള്ളത് ഭഗവാൻ കാണിച്ചു തന്നു. ഏതിലൊക്കെയാണ് ഭഗവാന്റെ പ്രാതിനിധ്യം എന്തിലൊക്കെ വഹിക്കുന്നുണ്ടെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു, ഭഗവാനെ ഓർക്കാൻ വേണ്ടിട്ട്. പിന്നെ എങ്ങനെയാണ് നമ്മള് ഭക്തിയുടെ സേവനം ചെയ്ത് ഭഗവാനെ പ്രാപിക്കാനായിട്ട് പറഞ്ഞു. ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ ഭക്തിയിലൂടെ മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പൊ എങ്ങനെയൊക്കെ ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളത് 12ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു നമുക്ക്. പിന്നെ എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനെന്നും നമുക്ക് 12ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തന്നു അല്ലെ? അപ്പോ ഭക്തിയോഗത്തിലൂടെ ഭക്തിയോഗത്തിലെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധ്യമുള്ളൂ. അതുകൊണ്ട് നമുക്ക് എന്ത് പറഞ്ഞു, എങ്ങനെയൊക്കെ നമുക്ക് ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും, ഭക്തിയുടെ സേവനം എങ്ങനെയൊക്കെ ചെയ്യാം എന്ന് കണ്ടു. അതിനുശേഷം പിന്നെ എങ്ങനെയാ ഒരു ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് നമ്മൾ കണ്ടു. പക്ഷെ ഇത് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കില്ല അല്ലെ? ഈ ഭക്തിയോഗം അല്ലെങ്കിൽ ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല. എല്ലാവർക്കും ഒരുപോലെ സാധിക്കണമെന്നില്ല. എന്ത് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കണമെന്നില്ല. അപ്പൊ അവിടെയാണ് നമുക്ക് എന്തിന്റെ ആവശ്യം വരുന്നത്? ഈ ജ്ഞാനയോഗത്തിന്റെ ആവശ്യം വരുന്നത്. ജ്ഞാനയോഗം എന്ന് വെച്ചാൽ എന്താണ്? ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള അറിവ് അല്ലെ? അപ്പൊ അവിടെയാണ് നമുക്ക് എന്താവശ്യം വരുന്നത്? ജ്ഞാനയോഗം. അപ്പൊ ആദ്യം നമ്മൾ എന്താണ് അറിയുന്നത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാണ്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനെ തത്വത്തിൽ അറിഞ്ഞതിന് ശേഷം നമ്മൾ എവിടേക്ക് കടക്കാണ്? പിന്നെ പതുക്കെ നമ്മ ഭക്തിയിലേക്ക് കടക്കും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പ് വരുന്നത് അല്ലെ? ഭക്തിയോഗത്തിന് മുന്നേ നമ്മൾ എന്താണ്? ജ്ഞാനം, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി അതിലേക്ക് കടക്കുന്നു. അല്ലാതെ ഭക്തിയോഗം നമ്മൾ പറഞ്ഞു നേരിട്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും, പക്ഷെ അതെല്ലാവർക്കും സാധിക്കണമെന്നില്ല. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനാണ്. ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക. ഇത് ഡയറക്റ്റ് എൻട്രി ആണ് നമ്മൾ പറഞ്ഞത്. പക്ഷെ അത് നമ്മൾ പറയുന്ന പോലെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ല. കാരണം ഭഗവാന്റെ പ്രത്യേകം കാരുണ്യം ഉണ്ടെങ്കിൽ, രാധാറാണിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. കാരണം നമ്മൾ പറഞ്ഞു ഭഗവാൻ മുക്തി തരും, പക്ഷെ ഭക്തി അത്ര പെട്ടെന്ന് തരില്ല എന്നല്ലേ?
അതുകൊണ്ട് തന്നെ ഭക്തിയുടെ സേവനം നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പത്തിൽ നടക്കണമല്ല, ഇത് എല്ലാവർക്കും സാധിക്കുന്നതല്ല. അപ്പൊ അവിടെയാണ് നമ്മൾ എന്തിന്റെ ആവശ്യം വരുന്നത്? ജ്ഞാനയോഗത്തിന്റെ ആവശ്യം വരും. കാരണം ആദ്യം നമ്മള് ജ്ഞാനത്തിലൂടെ ഭഗവാനെ കുറിച്ച് അറിയും. അങ്ങനെ ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കിയതിനു ശേഷം പതുക്കെ പതുക്കെ നമ്മൾ എന്തിലേക്ക് കടക്കാണ്? ഭക്തിയിലേക്ക് കടക്കും. അപ്പൊ അതാണ് നമ്മൾ ഭക്തി യോഗം എന്ന് പറയുന്നത്. അപ്പൊ ഇന്നലെ പറഞ്ഞത് എന്തൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? ഇന്നലെ നമ്മള് എന്തൊക്കെ പറഞ്ഞത്? 5 രീതിയിൽ നമ്മൾ പറഞ്ഞു. ഭക്തിയുടെ സേവനം ഏറ്റവും മനസ്സുറച്ച് ബുദ്ധി വ്യാപരിപ്പിക്കുക. അതെ, ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അതായത് നാമം ജപിക്കുക, പിന്നെന്താണ്? നിവേദ്യങ്ങൾ അർപ്പിക്കുക. അത് ഹരേ കൃഷ്ണ അനുസരിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതായത് ഒരു ഗുരുവിനെ സ്വീകരിച്ച് ഗുരുവിലൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യും. ഇനി അത് സാധിച്ചില്ലെങ്കിൽ അടുത്ത് എന്ത് പറഞ്ഞു? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ പരിപൂർണ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സഹായിക്കാം. പണിയ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസ് സ്ഥാപനങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ അതിനൊക്കെ സഹായിക്കുക. ഇനി അത് സാധിച്ചില്ലെങ്കിലോ? കൃഷ്ണബോധം പ്രചരിപ്പിക്കുക. ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. നേടാൻ ശ്രമിക്കുക. കർമ്മഫലത്തെ ത്യജിക്കാനാ പറഞ്ഞത് അല്ലെ? കർമ്മത്തിന്റെ ഫലം എന്ത് ചെയ്യാ? നമുക്ക് ആശുപത്രികള്, സാമൂഹ്യ സ്ഥാപനങ്ങൾക്കൊക്കെ സഹായമായിട്ട് ദാനമായിട്ടൊക്കെ കൊടുത്തുകൊണ്ട് നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കും. അതും പറ്റില്ലെങ്കിലാണ് എന്ത് പറഞ്ഞത്? ജ്ഞാനം നേടാനായിട്ട് അല്ലെ? അങ്ങനെ 5 തരത്തിൽ നമ്മളോട് പറഞ്ഞു. പിന്നെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തന്മാരെങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞു അല്ലെ? എങ്ങനെയാണ് പറഞ്ഞത്? എല്ലാ ജീവജാലങ്ങളെയും സുഹൃത്തായിരിക്കും. അങ്ങനെയുള്ള ഭക്തന്മാരാണ്. അതെ, ഒന്നിലും അവകാശബോധം ഉണ്ടാവാൻ പാടില്ല. ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞു. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ എന്നുള്ളതും നമ്മൾ കണ്ടു. അങ്ങനെ 12ാമത്തെ അധ്യായം കഴിഞ്ഞു. ഇന്ന് അധ്യായം 13 പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അർജുനൻ എന്താ പറയണത്? ഭഗവാനോട് പറയാണ്, കൃഷ്ണ, എനിക്ക് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണ്, ഇതിനെ കുറിച്ചെല്ലാം അറിയാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് ഇവിടെ ആര്? അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. ഇതിനെ കുറിച്ചൊക്കെ എനിക്ക് പറഞ്ഞു തരാനായിട്ട് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയണ? ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രം ഇത്യാഭിധീയതേ ഏതത്യോ വേത്തി തം ബാഹു ക്ഷേത്രജ്ഞ ഇതി തത്വിദഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനമത്രേ. അപ്പൊ ഭഗവാൻ പറഞ്ഞെന്താണ്? കുന്തിപുത്ര, ഈ ശരീരത്തെയാണ് എന്തെന്ന് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ശരീരത്തിനെയാണ് എന്തെന്ന് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. അപ്പൊ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. ക്ഷേത്രത്തെ കുറിച്ച്, അതായത് ശരീരത്തെ കുറിച്ച് അറിയുന്നവന് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പൊ 2 വേർഡ് പുതിയത് പഠിച്ചു നമ്മളിവിടെ. ഒന്ന് ക്ഷേത്രം, അതായത് ശരീരം, പിന്നെ ക്ഷേത്രജ്ഞൻ. ക്ഷേത്രജ്ഞൻ എന്ന ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ. ആരാണ് ക്ഷേത്രജ്ഞൻ? അപ്പോ ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണ്? ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ ആരായിരിക്കും? ശരീരമാണ് ക്ഷേത്രമെന്ന് അറിയുന്നവൻ. ആരാണ്? ശരീരമാണ് ക്ഷേത്രമെന്ന് അറിയുന്നവൻ. അതാരാണ്? ക്ഷേത്രജ്ഞൻ. ജീവാത്മാവ്. അതെ, ഹരിബോൽ, ഹരേഷ്ണ മാതാജി. അപ്പൊ ശരീരമാണ് എന്ത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. ക്ഷേത്രജ്ഞൻ ആരായിരിക്കും? ജീവാത്മാവ്. കാരണം ജീവാത്മാവിന് എന്തറിയാം? ആ ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും അല്ലെ? അതുകൊണ്ട്, കാരണം നമ്മൾ പറഞ്ഞു, ജീവാത്മാവിന് പ്രവർത്തിക്കാൻ ഒരു വേദി വേണം. അതാണ് എന്ത്? ശരീരം എന്ന് നമ്മള് മുന്നത്തെ അധ്യായത്തിൽ പഠിച്ചു. ഇവിടെ പറയാണ്, ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ.
പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാന വിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ അർജുനൻ ആഗ്രഹിക്കുകയാണ്. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ബദ്ധനായ ജീവാത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം എന്ന് പറയുന്നത്. ജീവാത്മാവിന്റെ കർമ്മവേദിയാണ് എന്ത്? ശരീരം. ബദ്ധ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ പറഞ്ഞു ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പോ ഈ ശരീരത്തെ കുറിച്ച് ആർക്കറിയാം? ആ ശരീരത്തിലുള്ള ജീവാത്മാവിനറിയാം. അപ്പൊ അതുകൊണ്ട് ആ ജീവാത്മാവിനെ നമുക്ക് എന്ത് പറയാം? ക്ഷേത്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി ശരീരം എന്ന് പറയുന്നത് ജീവാത്മാവിന്റെ ഒരു കർമ്മവേദിയാണ്. പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം വേണം. ആ കർമ്മവേദിയാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. കാരണം ഈ ഭൗതിക പ്രകൃതിയിൽ കുടുങ്ങിക്കിടക്കുകയാണ് ജീവാത്മാവ്. ആ പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്ക് ഒരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. അപ്പൊ പ്രവർത്തനവേദിയാണ് ശരീരം. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരമാണ്. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. ഇനി ആ ജീവാത്മാവിന് പ്രവർത്തിക്കാൻ ഒരു വേദി, അതാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാവുന്നതാണ് ഒരു ജീവാത്മാവും പരമാത്മാവും എവിടെയാണുള്ളത്? നമ്മുടെ ഹൃദയത്തില് ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. അത് ഒരു വൃക്ഷത്തില് ഒരു കൊമ്പില്, വൃക്ഷത്തിന്റെ ഒരു കൊമ്പിലിരിക്കുന്ന രണ്ട് പക്ഷികളോട് താരതമ്യപ്പെടുത്താണ്. ജീവാത്മാവും പരമാത്മാവും ആ വൃക്ഷത്തിലിരിക്കുന്ന രണ്ട് പക്ഷികള്. അതില് ജീവാത്മാവായ പക്ഷി എന്താ ചെയ്യുന്നത്? ആ വൃക്ഷത്തിന്റെ ഫലങ്ങൾ ആസ്വദിച്ച് കഴിച്ച് ചിറകിട്ടടിച്ച് ഇങ്ങനെ ഒച്ചയും പാളുണ്ടാക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ പരമാത്മാവായ പക്ഷി എന്താ ചെയ്യുന്നത്? ആ ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സസൂക്ഷ്മം ആ ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെ മിണ്ടാതെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ആര്? ആ പരമാത്മാവായിട്ടുള്ള പക്ഷി. ജീവാത്മാവാണെങ്കിലോ ഒന്ന് തിരിഞ്ഞു പോലും ആ പക്ഷിയെ നോക്കുന്നില്ല. പക്ഷെ ജീവാത്മാവിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സാക്ഷിയാണ് ആര്? പരമാത്മാവായിട്ടുള്ള ആ പക്ഷി. കാരണം എല്ലാവരുടെ ഹൃദയത്തിലും ആരുണ്ട്? ജീവാത്മാവും പരമാത്മാവും ഉണ്ട്. ജീവാത്മാവ് ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. പരമാത്മാവ് ഈ കർമ്മങ്ങൾക്കെല്ലാം സാക്ഷിയായി മിണ്ടാതെ മൂകനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം ഈ പരമാത്മാവിന് നമുക്ക് പല രീതിയിൽ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ഭഗവത് സാക്ഷാത്കാരം, ഒന്ന് ബ്രഹ്മത്തില്, രണ്ട് പരമാത്മാ രൂപത്തില്, മൂന്നാമത്തത് ഭഗവത് സാക്ഷാത്കാരം. ഇത് ഏത് രീതിയിലും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഈ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. പക്ഷെ ഈ ജീവാത്മാവ് എന്ത് ചെയ്യുന്നില്ല? ജീവാത്മാവ് പരമാത്മാവിനെ നോക്കുന്ന പോലില്ല. ആ ജീവാത്മാവിന് പക്ഷെ എന്ത് ചെയ്താല് പരമാത്മാവിനെ നോക്കിക്കഴിഞ്ഞാല് എന്ത് ചെയ്യാൻ സാധിക്കും? ആ പരമാത്മാവിനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. ഒന്നില്ലെങ്കിൽ ബ്രഹ്മരൂപത്തിൽ മനസ്സിലാക്കാം, അല്ലെങ്കിൽ പരമാത്മാ രൂപത്തിൽ മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഭഗവത് രൂപത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ ആ ജീവാത്മാവ് എന്ത് ചെയ്യുന്നില്ല? ഒന്ന് തിരിഞ്ഞു പോലും നോക്കില്ല. അത് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അത് അതിൻ്റെതായ രീതിയിൽ പ്രവർത്തനങ്ങൾ ചെയ്ത് അത് എന്താണ്? അത് ബിസിയാണ് ഫുള്ള്. ആ ജീവാത്മാവ് എന്താ പറയാ, ആ ജീവാത്മാവ് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നും തിരിഞ്ഞും പോലും നോക്കാതെ കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ആര് ചെയ്യുന്നത്? ജീവാത്മാവോടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രജ്ഞം ചാഭിമാം വിധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്ത് ജ്ഞാനം മതം മമാം. ഹേ ഭാരത വംശജ, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. ഇനി എന്താ ഭഗവാൻ പറയുന്നത്? ഭാരത വംശജ അർജുനനോട് പറയാണ്. ഇപ്പൊ നമുക്ക് മനസ്സിലായത് ജീവാത്മാവ് ആരാണ്? ക്ഷേത്രജ്ഞനാണെന്നാണ്. ഇനി പറയാണ് സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണെന്ന് നീ അറിയണം. അപ്പൊ എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ശരീരമാകുന്ന ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചുമുള്ള അറിവിനെ നമുക്ക് എന്ത് പറയാം? ജ്ഞാനം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ പറയാണ് ഇവിടെ ഭഗവാനും ആര് തന്നെയാണ്?
ക്ഷേത്രജ്ഞൻ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഭഗവാനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്? കാരണം എല്ലാവരുടെ ഹൃദയത്തിലും ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാനും ആരെ കുറിച്ച് എന്തിനെ കുറിച്ച് അറിയാം? ശരീരത്തെ കുറിച്ച് അറിയാം. ജീവാത്മാവിന് മാത്രമല്ല പരമാത്മാവായിട്ടുള്ള ഭഗവാനും എന്തിനെ കുറിച്ചറിയാം? ആ ശരീരത്തെ കുറിച്ച് അറിയാം. അതുകൊണ്ട് പരമാത്മാവിനെ ഭഗവാനെയും എന്തെന്ന് പറയാൻ നമുക്ക്? ക്ഷേത്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഈ ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞന്മാരെ കുറിച്ചുമുള്ള അറിവിനെ നമുക്ക് എന്ത് പറയാം? ജ്ഞാനം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോ ജീവാത്മാവും പരമാത്മാവും ക്ഷേത്രജ്ഞന്മാരാണെന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞനാണ് ഞാൻ എന്ന് ഭഗവാൻ ഇവിടെ അരുളി ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറയാണ് ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഒരു വ്യക്തിക്ക് സ്വന്തം, പക്ഷെ എന്താണ് വ്യത്യാസം? ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാനായിട്ട് സാധിക്കുള്ളൂ. മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാം. അപ്പോ സാധാരണ ഒരു ജീവാത്മാവിന് എന്താണ്? താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രം അറിയാനായിട്ട് ജീവാത്മാവിന് സാധിക്കുള്ളൂ. മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് ജീവാത്മാവിന് സാധിക്കില്ല. സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാണെങ്കിലോ ഭഗവാൻ പരമാത്മാ രൂപത്തിൽ എല്ലാവരുടെ ശരീരത്തിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അപ്പോ ജീവാത്മാവിന് താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. പക്ഷെ പരമാത്മാവിന് എങ്ങനെയാണ്? എല്ലാവരുടെ ശരീരത്തിലും പരമാത്മ രൂപത്തിലും ഭഗവാൻ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാൻ ആർക്ക് സാധിക്കും? പരമാത്മാവായിട്ടുള്ള ഭഗവാന് സാധിക്കും. അപ്പൊ എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും പരമാത്മാവിന് അറിയാനായിട്ട് സാധിക്കും. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചുമുള്ള പൂർണ്ണമായ അറിവ് ആർക്കുള്ളത്? ഭഗവാന് മാത്രമാണുള്ളത്. കാരണം എല്ലാവരുടെ ഉള്ളിലും പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ് എല്ലാവരുടെ ശരീരത്തെ കുറിച്ചുമുള്ള പൂർണ്ണമായ ഗ്രാഹ്യമുള്ളതെന്ന് പറയാം. ഇനി ആ ശരീരം എന്തെല്ലാം ഘടകങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചതെന്ന് പറയാണ്. അടുത്തതിലെ ശ്ലോകം പറഞ്ഞിട്ടില്ല, ഞാൻ വായിക്കാം. എന്തൊക്കെ കൊണ്ടാണ് ഈ ശരീരം നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്? മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛദ്വേഷ സുഖം ദുഃഖം സംഘാതചേതനാധൃതിഃ ഏതത് ക്ഷേത്രം സമാസേന സാവികാരമുദാഹൃതം. ഇതവിടെ പറയുന്നത് 5 മഹാഭൂതങ്ങൾ. നമ്മൾ പറഞ്ഞു ഈ ഘടകങ്ങളെല്ലാം ഉൾപ്പെട്ടതാണ് ഈ ശരീരം എന്ന് പറയുന്നത്. ഈ പറഞ്ഞ ഘടകങ്ങളെല്ലാം ഉൾപ്പെട്ടതാണ്. ഏതൊക്കെയാണ്? 5 മഹാഭൂതങ്ങള്, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. എന്തെങ്കിലും മനസ്സിലായോ? പുറത്ത് പറയാം നമുക്ക്. അതായത് ഈ ശരീരം നിർമ്മിച്ചിരിക്കുന്ന, നമ്മൾ പറഞ്ഞു 24 മൂലകങ്ങൾ, 24 ഘടകങ്ങൾ ഉൾക്കൊണ്ടതാണ് ഈ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ആ ശരീരത്തിന് നമുക്കറിയാം പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. കാരണം നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യും? നമ്മൾ ജനിക്കും, ജനിച്ചു കഴിഞ്ഞിട്ട് വളരും, വളർന്നു കഴിഞ്ഞിട്ട് നമ്മൾ സ്ഥിതി നടത്തും, അവിടെ നിലനിൽക്കും. അതിനുശേഷം നമ്മൾ പ്രത്യുൽപാദനം നടത്തും, ക്ഷയം നടത്തും, പിന്നെ മരണം സംഭവിക്കും. അങ്ങനെ പലതരത്തിലുള്ള മാറ്റങ്ങൾ എന്തിന് സംഭവിക്കുന്നുണ്ട്? ഈ ശരീരത്തിന് സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഈ ശരീരം 24 മൂലകങ്ങൾ കൊണ്ട്, ഘടകങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണെന്ന് പറഞ്ഞു. അപ്പൊ എന്തൊക്കെയാണത്? ഒന്നാമതായിട്ട് പഞ്ചമഹാഭൂതങ്ങളായിട്ടുള്ള ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഏതൊക്കെയാണ്? പഞ്ചമഹാഭൂതങ്ങള്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങള്. പിന്നെ ഏതാണ്? പഞ്ചമഹാഭൂതങ്ങൾ കഴിഞ്ഞാല് നമുക്ക് അടുത്തതായിട്ട് ജ്ഞാനേന്ദ്രിയം പറയാം. ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാ? നമ്മുടെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, അതാണ് ജ്ഞാനേന്ദ്രിയം. അപ്പൊ പഞ്ചമഹാഭൂതങ്ങൾ 5, ജ്ഞാനേന്ദ്രിയങ്ങൾ 5 പറഞ്ഞു. ഇനി കർമ്മേന്ദ്രിയങ്ങള്. കർമ്മേന്ദ്രിയങ്ങൾ ഏതാണ്? നമ്മുടെ ശബ്ദം. ശബ്ദം എന്ന് വെച്ചാല് കണ്ഠം. എന്താ പറയാ, കർമ്മേന്ദ്രിയത്തിൽ പറയുമ്പോ ശബ്ദം എന്ന് പറയുന്നത് കണ്ഠത്തിനെയാണ്. അപ്പൊ ശബ്ദം, കാലുകള്, കൈകള്, ഗുദം, ഉൽപാദനേന്ദ്രിയം. അപ്പൊ കർമ്മേന്ദ്രിയങ്ങൾ 5, 10, 15. ഇനി അടുത്തത് ഏതാണ് പറയുന്നത്? ഇന്ദ്രിയ വിഷയങ്ങൾ. ഏതൊക്കെയാണ്? ഗന്ധം, രൂപം, സ്പർശം, ശബ്ദം, രസം, അല്ലെ? ആ 5 ഇന്ദ്രിയ വിഷയങ്ങൾ. ഇപ്പൊ എത്രയായി? 20ആയി. ഇനി 4 ഏതാണ്? ഒന്ന് മനസ്സ്, ഉത്കൃഷ്ടമായ ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സ്. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി,
അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ, അതായത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അപ്പൊ 24 എണ്ണം. ഏതൊക്കെയാണ്? പഞ്ചമഹാഭൂതങ്ങൾ 5, പിന്നെ ഏതാണ്? ഇന്ദ്രിയങ്ങൾ 5, ജ്ഞാനേന്ദ്രിയങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങൾ 5, ഇന്ദ്രിയ വിഷയങ്ങൾ 5, പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, പിന്നെ ഏതാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഇതാണ് 24 മൂലകങ്ങൾ. ഏതൊക്കെയാണ് 24 മൂലകങ്ങള്? ഒന്ന് പഞ്ചമഹാഭൂതങ്ങള്, പിന്നെ വന്നിട്ട് ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്. അപ്പൊ എത്ര ഉണ്ടായി? 4, 5, 20. പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, 24 എണ്ണം. മനസ്സിലായോ ഏതൊക്കെയാണെന്ന്? എന്തൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പഞ്ചമഹാഭൂതങ്ങൾ. പിന്നെ അത് വന്നിട്ട് ജ്ഞാനേന്ദ്രിയങ്ങള്. ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ജ്ഞാനേന്ദ്രിയങ്ങള്. ഇനി അതിന്റെ ഇന്ദ്രിയ വിഷയങ്ങൾ വരുന്നത് എന്താണ്? കണ്ണുകൊണ്ട് എന്താണ്? രൂപം കാണാനായിട്ട്, അല്ലെ? അങ്ങനെ 5 ഇന്ദ്രിയ വിഷയങ്ങൾ വരുമ്പോ ഗന്ധം, രൂപം, സ്പർശം, ശബ്ദം, രസം, ഇന്ദ്രിയ വിഷയങ്ങൾ വന്നു. പിന്നെ ഒരെണ്ണം പിന്നെ ഏതാണ്? കർമ്മേന്ദ്രിയങ്ങൾ. കർമ്മേന്ദ്രിയങ്ങളൊക്കെയാണ് ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം. പിന്നെ വേറെ ഏതാണ്? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, പിന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. ഇതാണ് 24 മൂലകങ്ങള്. ക്ലിയർ ആയത്? 24 മൂലകങ്ങൾ ഏതൊക്കെയാണെന്ന്? ഇതുകൊണ്ടാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ ഘടകങ്ങളെ ഉൾപ്പെട്ടതാണ് എന്ത്? ശരീരം. ഈ ശരീരത്തിന് പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. പക്ഷെ ആത്മാവ് എങ്ങനെയാണ്? ആത്മാവ് സ്ഥിരമായിട്ടുള്ളതാണ്. അതിന് യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. ശരീരം നമുക്കറിയാം, നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ട്, അല്ലെ? ശരീരം ഓരോരോ സ്റ്റേജസിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പക്ഷെ ആത്മാവ് എന്താണ്? അതിനനുസരിച്ച് ആത്മാവ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആത്മാവിന് യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. എപ്പോഴാണോ ശരീരം ഉപയോഗിക്കാൻ സാധിക്കാതെ വരുന്നത്, അപ്പൊ ആത്മാവ് എന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അടുത്തത് ശ്ലോകം പറഞ്ഞിട്ടില്ല. അപ്പൊ അടുത്തത് നമുക്ക് ജ്ഞാനം അജ്ഞാനം എന്താണെന്ന് ഭഗവാൻ പറയാണ്. എന്താണ് ഇവിടെ പറയുന്നത്? അമാനിത്വമതം പീത്വ അഹിംസ ശാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യം ആത്മാവിനിഗ്രഹ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവ ച ജന്മ മൃത്യുജരാ വ്യാധി ദുഃഖ ദോഷാനുദർശനം അസക്തിരനഭിഷ്വങ്ക പുത്രധാരാഗൃഹാദിഷു നിത്യം ച സമചിത്വ ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യാഭിചാരിണി വിവിക്തദേശസേവിത്വ മരതീർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാന അർത്ഥദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോന്യത. എന്താ പറയുന്നത്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണ്. ഇതൊക്കെ എന്താണ്? ജ്ഞാനമാണ്. ഇതല്ലാത്തതൊക്കെ അജ്ഞാനമാണെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ജ്ഞാനത്തെ കുറിച്ച് എന്താ ഭഗവാൻ പറയുന്നത്? ഒന്ന് വിനയം, പിന്നെ ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക. പിന്നെന്താണ്? ശുചിത്വം, സ്ഥൈര്യം. സ്ഥൈര്യം എന്ന് പറഞ്ഞാല് ആത്മീയമായ ജീവിതത്തില് മുന്നേറാനുള്ള ഒരു ദൃഢനിശ്ചയം. പിന്നെന്താണ്? ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിലെ അനാസക്തി, പിന്നെ മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെ കുറിച്ചുള്ള ബോധം, പിന്നെ വൈരാഗ്യം. പിന്നെന്താണ്? വൈരാഗ്യം എന്ന് പറയുന്നത് എന്താണ്? സ്വന്തം ഗൃഹത്തോടും ഭാര്യ മക്കളോടുമുള്ള വിരക്തി എന്നതല്ല, അവരോട് സ്നേഹമില്ലായ്മ എന്നതല്ല അർത്ഥമാക്കുന്നത്. സ്വാഭാവികമായിട്ട് ആധ്യാത്മിക പുരോഗതിക്ക് വിഘ്നമുണ്ടാകുന്ന കാര്യങ്ങളിൽ ഉണ്ടാകുന്ന വിരക്തി, അതിനാണ് നമ്മൾ വൈരാഗ്യം എന്ന് പറയുന്നത്. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായി നിന്നുള്ള മുക്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്. പിന്നെ സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത,
എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുക, പിന്നെ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയുക, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം എന്താണ്? ജ്ഞാനമാണ്. ഈ പറഞ്ഞതെല്ലാം നമുക്ക് എന്തിലും പറയാം? ജ്ഞാനമാണെന്ന് പറയാം. ഇതല്ലാത്തതൊക്കെ എന്താണ്? അജ്ഞാനമാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ജ്ഞാനത്തിലേക്ക് നയിക്കുന്നതാണ്. ഇതല്ലാത്തതെല്ലാം എന്താണ്? അജ്ഞാനമാണെന്ന് ഭഗവാനോട് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞ പോലെ തന്നെ എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിന് പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ജന്മ, മൃത്യു, ജര, വ്യാധി നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്നതാണ് അല്ലെ. നമ്മൾ ആദ്യം ജനിച്ച് പിന്നെ നമുക്ക് എന്ത് സംഭവിക്കും? ജരാനരകൾ ബാധിക്കും, അസുഖങ്ങൾ വരും, അതിനുശേഷം നമുക്ക് മരണം സംഭവിക്കും. അതായത് ഇപ്പൊ ജന്മ, മൃത്യു, ജര, വ്യാധികൾ നമുക്ക് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. ശരീരത്തിന് പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ആദ്യം ജനിക്കുന്ന പോലെയല്ല നമുക്ക് കുറെ പ്രായമാകുമ്പോ സംഭവിക്കുന്നത്. അപ്പൊ അതിനുശേഷം നമ്മൾ മരണപ്പെട്ടു പോകും. ഇതൊക്കെ എന്ത് സംഭവിക്കുന്നതാണ്? നമ്മുടെ ശരീരത്തിന് വരുന്ന മാറ്റങ്ങളാണ്. അപ്പൊ ഒരു സമയത്ത് നമ്മൾ എങ്ങനെയായിരിക്കും ഉണ്ടാവുക? നമ്മളെ ശരീരം നല്ല ഭംഗിയായിട്ട് നല്ല ഇതിലായിരിക്കും ഉണ്ടാവുക. പിന്നെ അതിനുശേഷം നമ്മള് ജരാനരകളൊക്കെ ബാധിച്ചു കഴിയുമ്പോ നമുക്ക് തൊലിയൊക്കെ ചുക്കിച്ചുളിഞ്ഞ് മുടിയൊക്കെ പോയി നമ്മൾ ഇതേപോലെ അല്ല. ഒരു ആക്ട്രസ് ആണിത്. ഇപ്പൊ ഇവര് നല്ലൊരു സമയത്ത് ഇവരെങ്ങനെയായിരുന്നോ അതിനുശേഷം ഇവർക്ക് എന്താണ്? ജരാനരകൾ ബാധിച്ചപ്പോ ഇവരുടെ ആകെ മാറ്റം വന്നു. അപ്പൊ ഈ മാറ്റം ആർക്ക് സംഭവിക്കാണ്? നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്നതാണ്. പക്ഷെ ജീവാത്മാവിന് ഇതൊന്നും സംഭവിക്കുന്നില്ല. പക്ഷെ ശരീരത്തിന് ഇത്തരത്തിലുള്ള മാറ്റങ്ങളിലൂടെ ശരീരം കടന്നു പോകാണ് ചെയ്യുന്നത്. പിന്നെ ഇനി ശൗചത്തെ കുറിച്ച് പറയുന്നുണ്ട് ഇവിടെ. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാത്ത ഒന്നാണ് ശൗചം. ശൗചം രണ്ട് വിധത്തിലുണ്ട്. എന്താണ്? ബാഹ്യമായിട്ടുള്ളതും ആഭ്യന്തരമായിട്ടുള്ളതും. ബാഹ്യ ശൗചം നമുക്ക് എങ്ങനെ മാറ്റാം? കുളി കൊണ്ട് തന്നെ നിറവേറ്റാനായിട്ട് സാധിക്കും. അപ്പൊ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ട്? ബാഹ്യമായ ശൗചം. കുളിച്ച് നമുക്ക് ശരീരം വൃത്തിയാക്കി സൂക്ഷിക്കാൻ സാധിക്കും. ആന്തരമായ ശൗചം എന്താണ്? നിരന്തരം ഹരേ കൃഷ്ണ മന്ത്രം അല്ലെ, കൃഷ്ണ സ്മരണയും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപവുമാണ് ഉപാധികൾ. അപ്പൊ ബാഹ്യ ശൗചം നമുക്ക് കുളി കൊണ്ട് നിറവേറ്റാം. ആന്തരിക ശൗചത്തിന് നമുക്ക് എന്ത് വേണം? എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കണം, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കണം. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മങ്ങളിലെ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മുൻജന്മത്തെ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ നമുക്ക് എങ്ങനെ മാറ്റാം? ഒന്ന് നിരന്തരം ഭഗവാന്റെ സ്മരണ കൊണ്ടും ഒന്ന് ഹരേ കൃഷ്ണ മന്ത്രജപം കൊണ്ടും നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമുക്ക് നമ്മുടെ ഉള്ളില് അടിഞ്ഞുകൂടിയിട്ടുള്ള മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഇല്ലാതാക്കാനായിട്ട് ഇത്തരം പ്രക്രിയ കൊണ്ട് നമുക്ക് സാധിക്കും. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവവൃച്ചൈവ നിർഗുണം ഗുണഭോക്തിച്ച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പോ ഇവിടെ എന്താ പറഞ്ഞത്? സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം. ഇവിടെ എന്താ പറയുന്നത്? സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. അപ്പൊ പരമാത്മാവിന് എന്താണ്? എല്ലാത്തിന്റെയും ഉൽപ്പത്തി സ്ഥാനം. നമ്മൾ പറഞ്ഞു ഭഗവാൻ ആരാണ്? ഋഷികേശനാണ് ഭഗവാൻ. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നാഥനാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് ഋഷികേശൻ എന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാലും അവിടത്തേക്ക് എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. അപ്പൊ ഭഗവാന് പ്രത്യേകിച്ച് ഇന്ദ്രിയങ്ങൾ ഇല്ല. കാരണം ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? എല്ലാ പ്രവൃത്തിയും ഒരു ഇന്ദ്രിയം കൊണ്ട് തന്നെ എല്ലാ പ്രവൃത്തിയും ഭഗവാന് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എങ്ങനെയാണ്? നമ്മളെ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. കണ്ണുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ സാധിക്കും? നമുക്ക് ഇല്ല. കൈകൊണ്ട് നമുക്ക് കർമ്മങ്ങൾ പ്രവർത്തികൾ ചെയ്യാൻ സാധിക്കും. പക്ഷെ നമ്മളെ മറ്റുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഓരോ ഇന്ദ്രിയത്തിനും ഓരോ ജോലിയുണ്ട്. നമ്മുടെ ആ ജോലി ആ ഇന്ദ്രിയം കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന്റെ ഏത് ഇന്ദ്രിയത്തിനും ഏത് പ്രവൃത്തിയും ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോ ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. പിന്നെന്താണ്? സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നതെങ്കിലും
അനാസക്തനും ത്രിഗുണാതീതനുമാണ് ഭഗവാൻ. അപ്പോ ഭഗവാൻ എന്താണ്? ഗുണങ്ങൾക്ക് അതീതനാണ്. എല്ലാ ത്രിഗുണങ്ങള് ആരിൽ നിന്നാണ് ത്രിഗുണങ്ങൾ വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ്. പിന്നെ എല്ലാ ജീവജാലങ്ങളുടെ സൃഷ്ടി ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. ഭഗവാനാണ് എല്ലാത്തിനെയും നിലനിർത്തി പോരുന്നതും എല്ലാത്തിന്റെയും സൃഷ്ടി സ്ഥിതി എല്ലാതും ആരിൽ തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണ്. ഭഗവാൻ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ഭഗവാൻ അനാസക്തനാണ്. എല്ലാതും ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഭഗവാൻ ഇതൊന്നായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്താ പറഞ്ഞത്? എല്ലാത്തിനും കാരണവും ഭഗവാൻ തന്നെയാണ്. നമ്മള് ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറയുന്നുണ്ട് അല്ലെ, ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാത്തിനും കാരണം ആരാണ്? സർവകാരണനായ ഭഗവാൻ ഗോവിന്ദനാണ്. ഭഗവാനാണ് എല്ലാത്തിനും കാരണം. അപ്പൊ ആ ഭഗവാൻ അങ്ങനെയാണ്, ഗുണങ്ങൾക്ക് അതീതനാണ് ആ ഭഗവാൻ. പിന്നെ അതുപോലെ തന്നെ എല്ലാ ജീവജാലങ്ങളെ നിലനിർത്തി പോരുന്നതും അതുപോലെ തന്നെ അനാസക്തനുമാണ് ആര്? അദ്ദേഹം. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ നാഥനും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം. ഭഗവാനിലാണ് എല്ലാതും. ഭഗവാനിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. എല്ലാത്തിനും നിലനിർത്തി പോരുന്നതും ത്രിഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ളതും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അതാണ് പറഞ്ഞത്, ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. എന്നിൽ പറയാണ് ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പറയുന്നതാണത്. ജ്യോതിഷാമപി തജ്ജ്യോതി ജ്യോതിഷാമപി തജ്ജ്യോതി സമസാ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃതി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ ഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ അദ്ദേഹമാണെന്ത്? സർവ ജ്യോതിസുകളുടെയും സ്രോതസ്. എല്ലാ ജ്യോതിസുകളുടെയും സ്രോതസ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നമ്മള് ഭഗവാന്റെ വിഭൂതികളിൽ കണ്ടുല്ലേ, സൂര്യനും ചന്ദ്രനും എല്ലാത്തിനും പ്രകാശം കൊടുക്കുന്നത് ആരാണ്? ഭഗവാനിൽ നിന്നാണ് അവർക്കൊക്കെ പ്രകാശം കിട്ടുന്നത് പറഞ്ഞു. ഭഗവാന്റെ ബ്രഹ്മജ്യോതിസ്, ആധ്യാത്മിക ലോകങ്ങൾ മുഴുവൻ സ്വയം പ്രകാശിതങ്ങളാണ്. ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ നിന്നാണ് അവിടെയൊക്കെ പ്രകാശം നൽകുന്നത് പറഞ്ഞു. അപ്പൊ സർവ്വ ജ്യോതിഷുകളുടെയും സ്രോതസ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. ആ തമസിന് ഇരുട്ടിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും ആരാണ്? ഭഗവാൻ തന്നെയാണ്. അറിയേണ്ടത് ഭഗവാനെ കുറിച്ചാണ്. അറിവിന്റെ ലക്ഷ്യവും ഭഗവാനാണ്. സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്ന ആ പരമപുരുഷനായ ഭഗവാനാണ്. നമ്മൾ എല്ലാ വേദങ്ങളും ശാസ്ത്രങ്ങളും പുരാണങ്ങളും ഗ്രന്ഥങ്ങളും ഇതിന്റെ ഒക്കെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. എല്ലാ വേദങ്ങളും ശാസ്ത്രങ്ങളും എല്ലാതും എവിടേക്കാണ് നയിക്കുന്നത്? ഭഗവാനിലേക്കാണ് ഇതെല്ലാം നയിക്കുന്നത്. അപ്പൊ അറിയേണ്ടത് ഭഗവാനെ കുറിച്ചാണ്. അറിവും എന്താണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാത്തിന്റെ ലക്ഷ്യം ഒന്ന് തന്നെ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ മാത്രമാണ്. അപ്പൊ എല്ലാത്തിന്റെ സ്രോതസ് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ്. അറിയേണ്ടതും ഭഗവാനെ കുറിച്ച് എല്ലാതും അറിവും എല്ലാതും അത് തന്നെയാണ്. എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്ന ആ പരമപുരുഷനായ ഭഗവാൻ തന്നെയാണ്. പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംഘോസ്യ സത് അസോദ്യാനിജം നിജന്മസു. ഭൗതിക പ്രകൃതി ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭൗതിക പ്രകൃതിയില് ജീവാത്മാവ് എന്താണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളും. അപ്പൊ ഭൗതിക പ്രകൃതിയിലേക്ക് എത്തുന്നത് വരെ ജീവാത്മാവിന് എങ്ങനെയാണ്? അതിന് മാലിന്യം നിറഞ്ഞിട്ടില്ല. ആയിരിക്കും ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിൽ എത്തുന്നവരെ അതും എന്താണ്? മാലിന്യം നിറയാത്തതാണത്. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായിട്ട് സമ്പർക്കത്തിൽ പെടുന്നതോടുകൂടി അതെന്താണ്? ഈ ത്രിഗുണങ്ങൾ അതിനെ സ്വാധീനിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിനനുസരിച്ച് ഒരു ജീവിത രീതി കൈക്കൊള്ളാണ് ആര്? ഈ ജീവാത്മാവ്. അങ്ങനെ എന്തുകൊണ്ടാണ് അത് ആവുന്നത്? ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണ്. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമ്മൾ പറഞ്ഞു, ആ ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുന്നത് വരെ ജീവാത്മാവിന് എന്തില്ല? ജീവാത്മാവ്
എന്താ പറയാ സദ്ഗുണമാണ്. അതായത് ഈ ത്രിഗുണങ്ങളൊന്നും ജീവാത്മാവിനെ ബാധിച്ചിട്ടില്ല. പക്ഷെ എപ്പോഴാണ് ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുന്നത്, അപ്പൊ ഈ ത്രിഗുണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അതിനെ സ്വാധീനിക്കും. ആ ത്രിഗുണങ്ങൾ സ്വാധീനിച്ചാൽ എന്താണ്, ആ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അതിന്റെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത്. അതനുസരിച്ചാണ് അതിന്റെ പ്രവർത്തികൾ വരുന്നത്. ആ പ്രവർത്തികൾക്കനുസരിച്ചാണ് അടുത്ത ജന്മം നല്ലതോ ചീത്തയായ യോനികളിലെ ജീവൻ പിറവിയെടുക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോ അത് ഇതിനെല്ലാത്തിനും കാരണം എങ്ങനെയാണ്, ഈ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ആ ജീവിത രീതി കൈക്കൊള്ളുമ്പോഴാണ് ജീവാത്മാവിന് അതനുസരിച്ച് അടുത്ത ജന്മത്തില് ശരീരം തീരുമാനിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ നമുക്കറിയാം 84 ലക്ഷം ജീവഗണങ്ങളുണ്ട്. അതിൽ ഏതില് വേണമെങ്കിലും വന്നിട്ട് ആർക്ക് ജന്മമെടുക്കാം, ഈ ജീവാത്മാവിന് ജന്മമെടുക്കാം. കാരണം നമ്മൾ ചെയ്യുന്ന അതായത് നമ്മുടെ ഏത് ഗുണമാണ് നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത്, അതനുസരിച്ചായിരിക്കും നമ്മുടെ സ്വഭാവം വരുന്നത്. ആ സ്വഭാവത്തിനനുസരിക്കും നമ്മുടെ പ്രവൃത്തി വരുന്നത്. അപ്പൊ അതിനനുസരിച്ച് നല്ലതും ചീത്തയായിട്ടുള്ള നാനാ യോനികളില് ജീവൻ പിറവിയെടുക്കേണ്ടതായിട്ട് ആണ് ചെയ്യുന്നത്. ഇപ്പൊ ഒരു മനുഷ്യനായിട്ടൊരു ജന്മം എടുത്തു കഴിഞ്ഞാൽ, നമ്മളിപ്പോ മനുഷ്യനായിട്ടൊരു ജന്മം എടുത്തിട്ട് ഒരു മനുഷ്യൻ ചെയ്യുന്നതിന്റെ അപ്പുറത്തുള്ള പ്രവൃത്തികളാണ് ചെയ്യുന്നതെങ്കിൽ ആ മനുഷ്യൻ എന്തായിട്ട് മാറാം, ഒരു മൃഗമായിട്ട് മാറാം. ആ മൃഗം ആയിട്ടൊരു ജന്മം കിട്ടിക്കഴിഞ്ഞാൽ മൃഗം എന്താണ്, ഓൾറെഡി അത് അനുഭവിച്ചു കഴിഞ്ഞു. കാരണം മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തികൾക്കാണ് എന്തുള്ളത്, പ്രതിപ്രവർത്തനങ്ങളുള്ളത്. ഒരു മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് നമ്മൾ എന്താണ്, കർമ്മഫലം അനുഭവിച്ചേ പറ്റൂ. അപ്പൊ നമ്മള് ചെയ്യുന്ന കർമ്മം അനുസരിച്ച് നമ്മളൊരു മൃഗമായിട്ട് നമ്മൾ മാറാം. പക്ഷെ മൃഗമായിട്ട് നമ്മൾ ജന്മെടുത്ത് അത് ചെയ്യുന്നതിന് എന്തില്ല, പ്രതിപ്രവർത്തനങ്ങളില്ല. അപ്പൊ അതിന് വീണ്ടും എവിടേക്ക് മാറാം, ഉയർന്ന രീതിയിലേക്ക്, അത് മനുഷ്യനായിട്ട് ജന്മം എടുക്കാം. പക്ഷെ മനുഷ്യൻ എന്ത് സംഭവിക്കും, നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് നമ്മള് താഴ്ന്ന യോനികളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ഈ മൃഗങ്ങൾക്കൊക്കെ എന്ത് സംഭവിക്കും, അവർക്കൊക്കെ ഉയർന്നു വരാനായിട്ടും സാധിക്കും. അപ്പൊ ഇതെല്ലാം എന്തിനെ ആശ്രയിച്ചിരിക്കുകയാണ്, നമ്മൾ ത്രിഗുണങ്ങൾ അനുസരിച്ച് സ്വഭാവത്തിനനുസരിച്ച് കർമ്മം, അതനുസരിച്ചാണ് ഇതൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നത്. അതായത് ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാകാം, ചിലപ്പോൾ മനുഷ്യനും മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം. അപ്പൊ നമ്മൾ ഈ ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ആരായിട്ട് ജന്മം എടുക്കാം, ദേവന്മാരായിട്ട് ജന്മം എടുക്കാം. ദേവന്മാരെന്ന് പറഞ്ഞാല് ജീവാത്മാവില് ഉയർന്ന അവബോധത്തിലുള്ള ജീവാത്മാക്കളാണ് ആര്, ദേവന്മാര്. ചിലപ്പോ മനുഷ്യരായിട്ട് നമുക്ക് ജന്മം എടുക്കാം, ചിലപ്പോ നമ്മൾ ആരായിരിക്കും, മൃഗങ്ങളായിട്ട് ജന്മം എടുക്കാം. പിന്നെ പക്ഷിയായോ പുഴുവായോ ജലജന്തുവായോ പുണ്യാത്മാവായോ മൂട്ടയായിട്ട് പോലും ചിലപ്പോ നമുക്ക് പിറന്നിട്ട് വരാം. നമ്മള് കേട്ടിട്ടില്ലേ, അതാണ് ആരുടെയാണത്, ഈച്ച ചത്തു പൂച്ചയായി പൂച്ച ചത്തു എന്ന് പറഞ്ഞിട്ട് ആരുടെയാണത്, അല്ലേ, അതെ, പൂന്താനത്തിന്റെ. അതെ, അപ്പൊ അതിൽ നമ്മൾ കേട്ടിട്ടില്ലേ മാറ്റം വരുന്നുള്ളത് അല്ലെ. ായിട്ടും പുഴുവായിട്ടും ജലജന്തുവായിട്ടും പുണ്യാത്മാവായിട്ടും മൂട്ടയായിട്ട് പോലും നമ്മള് ഒന്ന് വരാം. എങ്ങനെ, അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അനുസരിച്ച് ജീവാത്മാവിന്റെ അവബോധം ഏതാണോ ഇരിക്കുന്നത്, ഉയർന്ന അവബോധമാണെങ്കിൽ ചിലപ്പോ ദേവന്മാരായിട്ട് നമ്മൾ ജന്മം എടുക്കാം, അതല്ലെങ്കിൽ ചിലപ്പോ വീണ്ടും മനുഷ്യരായിട്ട് ജനിക്കാം, ചിലപ്പോ വന്യമൃഗമായിട്ടോ പക്ഷിയായിട്ടോ പുഴുവായിട്ടോ ജലജന്തുവായിട്ടോ പുണ്യാത്മാവായിട്ടോ മൂട്ടയായിട്ട് പോലും നമ്മള് പിറന്നു വന്ന് വരാം. അത് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഏത് രൂപം എടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവാത്മാവ് കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനതാണെന്നാണ് സത്യം. അപ്പൊ ഏത് രൂപം എടുത്താലും കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ആരാണ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ ജീവാത്മാവ് എന്ത് വിചാരിക്കുകയാണ്, താനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ആ ജീവാത്മാവ് കരുതും. ഏവം വേത്തി പുരുഷം പ്രകൃതിം ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസാ ഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പൊ ആർക്കാണോ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച്, ഇവ തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കുന്നത്, അവർക്ക് തീർച്ചയായിട്ടും എന്ത് സംഭവിക്കും, മോക്ഷം ലഭിക്കും. ഇപ്പൊ ഏത് അവസ്ഥയിലായിരുന്നാൽ ശരി, അവർക്ക് എന്താണ്, വീണ്ടും ഈ ഭൗതിക ലോകത്തില് വീണ്ടും അവർക്ക് ജനിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ചോ പരമാത്മാവിനെ കുറിച്ചോ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളും ഇവ തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചൊക്കെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയവർക്ക്, വിശദമായി അറിഞ്ഞവർക്ക്
വീണ്ടും ഈ ഭൗതിക ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം അവർക്ക് എന്തറിയാം, തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തറിയാനായിട്ട് സാധിക്കും, ഭഗവാൻ ആരാണെന്നുള്ള സത്യം നമുക്കറിയല്ലേ. അഹം ബീജപ്രദാപിത, നമുക്ക് ബീജപ്രദാനം ചെയ്തത് ആരാണ്, ഭഗവാനാണെന്നുള്ളൊരു സത്യം ആർക്കറിയാൻ സാധിക്കും, എന്താ പറയാ, വിശദമായി മനസ്സിലാക്കിയവർക്ക്, ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവർക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിലെ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. പ്രകൃതൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ഇപ്പൊ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ ആരാണ്, ഭൗതിക പ്രകൃതിയുടെ ഭൗതിക പ്രകൃതി സൃഷ്ടിച്ച ഈ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്, ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്നറിയുന്നവനാണ് ആര്, യഥാർത്ഥത്തിൽ ദർശിക്കുന്നത്. അതായത് ജീവാത്മാവ് എന്താണ് കരുതുന്നത്, താനാണ് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതെന്ന് ജീവാത്മാവ് കരുതുന്നു. ശരിക്കും എന്താണ്, ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തില്, അതിന്റെ അടിസ്ഥാനത്തില് ആണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോ ജീവാത്മാവിന് ശരിക്കും ഇവിടെ യാതൊരു റോളില്ല. പക്ഷെ അത് മനസ്സിലാക്കുക, ജീവാത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്നും അറിയുന്നവനാണ് എന്ത്, യഥാർത്ഥത്തിൽ ജ്ഞാനം നേടിയവൻ. യഥാർത്ഥത്തിൽ ജ്ഞാനം നേടിയ ആ വ്യക്തിക്ക് അതറിയാനായിട്ട് സാധിക്കും. കാരണം ആ ഒരു ശരീരം നമുക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ്, കഴിഞ്ഞ ജന്മത്തില് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ ജന്മം, ഈ ഒരു ശരീരം ലഭിക്കുന്നത്. ആ ശരീരം കിട്ടിക്കൊണ്ട് നമുക്ക് എന്താണ്, നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങള്, നമ്മൾ പൂർത്തീകരിക്കാത്ത കാര്യങ്ങള് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ്, അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ശരീരം ഉപയോഗിക്കുന്നത്. അത് ആരാണ് ഉപയോഗിക്കുന്നത്, അതിന് ജീവാത്മാവല്ല ചെയ്യുന്നത്, ആ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. ഇത് മനസ്സിലാക്കി കഴിയുന്നവനാണ് ആര്, യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. യഥാ പ്രകാശയത്യേക കൃത്സ്നം ലോകാമിമം രവിഃ ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃത്സ്നം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവഭോഗത്താൽ പ്രകാശമാനമാക്കുന്നു. എപ്രകാരമാണോ സൂര്യൻ ഈ പ്രപഞ്ചത്തിൽ എങ്ങും വെളിച്ചം പരത്തുന്നത്, അപ്പൊ നമ്മുടെ ഈ ഭൗതിക ലോകം മുഴുവനും പ്രകാശം പരത്തുന്നത് ആരാണ്, സൂര്യനാണ്. എപ്രകാരമാണ് ആ സൂര്യന്റെ പ്രകാശം ലഭിക്കുന്നത്, അതേപോലെ തന്നെ ജീവാത്മാവ് എന്ത് ചെയ്യാണ്, ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട്, ആ ഭൗതിക ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ ജീവാത്മാവ്, ആ ശരീരത്തിന് ജീവാത്മാവ് ഉണ്ട് എന്ന് നമുക്ക് എങ്ങനെയാ മനസ്സിലാകുന്നത്, അതിന്റെ അവബോധം കൊണ്ടാണ് മനസ്സിലാക്കുന്നത്. ആ ജീവാത്മാവ് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാത്, അത് ചത്തുപോയി അല്ലെങ്കിൽ സത്തുപോയി എന്ന് നമ്മൾ പറയും അല്ലെ. അതിന്റെ അവബോധമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ശരീരത്തിൽ എന്തുണ്ടെന്ന്, ആത്മാവുണ്ട്, ജീവാത്മാവുണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എപ്രകാരമാണ് ആ സൂര്യൻ പ്രകാശം പരത്തുന്നത് വിശ്വത്തിലെങ്ങും, അതേപോലെ ജീവാത്മാവ് ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ആ ശരീരത്തിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുക എന്ന് പറയുന്നത്. അവബോധം എങ്ങനെ, നമുക്ക് രണ്ടു തരത്തിൽ പറയാം. എങ്ങനെയൊക്കെ, ഒരു കള്ളനും ഒരു ഡോക്ടറും ആണെന്ന് വിചാരിക്കൂ. ആ ഒരു കള്ളന്റെ കത്തി, ഒരു കത്തി കിട്ടാണ്, ഒരു കള്ളന്റെ കയ്യില് ഒരു കത്തി കിട്ടുകയാണെങ്കിൽ ആ കള്ളൻ ആ കത്തി എന്തിനാ ഉപയോഗിക്കുന്നത്, ഒരു വ്യക്തിയുടെ ജീവൻ എടുക്കാനായിരിക്കും ആ കത്തി ഉപയോഗിക്കുന്നത്. കാരണം ആ വ്യക്തിയിൽ നിന്ന് സ്വർണവും പൈസയൊക്കെ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് ആ കത്തി എന്തിനു ഉപയോഗിക്കും, ആ വ്യക്തിയുടെ ജീവൻ എടുക്കാൻ വേണ്ടി. ആ കള്ളന്റെ അവബോധം എന്തിനാണ്, അപ്പൊ ആ കള്ളന്റെ അവബോധം അവിടെ പ്രവർത്തിക്കുന്നത് ആ വ്യക്തിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഒരു ഡോക്ടറുടെ കയ്യിലാണ് ഒരു കത്തി കിട്ടുന്നതെങ്കിലോ, ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാനാണ് ആ കത്തി ഉപയോഗിക്കുന്നത്. അപ്പൊ ആ ഒരു ഡോക്ടർ അവബോധം എങ്ങനെയാണ്, ഒരു വ്യക്തിയെ രക്ഷിക്കുക എന്നതാണ്. അപ്പൊ ഒരു അവബോധം എങ്ങനെയായിരിക്കും, ഒരു അവബോധത്തിനനുസരിച്ചായിരിക്കും നമ്മുടെ എന്ത് വരുന്നത്, പ്രവർത്തികൾ വരുന്നത്. അപ്പോ എങ്ങനെയാണോ നമ്മളിലുള്ളത് അതനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോ ഈ ജീവാത്മാവ് ശരീരത്തിലുണ്ട് നമുക്ക് മനസ്സിലാവുന്നത് എങ്ങനെയാ, അവബോധത്താലാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അത് പലതരത്തിലും നമുക്ക് സംഭവിക്കും അല്ലെ. അപ്പൊ ആ അവബോധം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളുടെ ആ പ്രവൃത്തി, ആ അവബോധം നമ്മളെ ബാധിക്കുന്നുണ്ട്. ശരിക്കും നമ്മുടെ ചെയ്യുന്ന കർമ്മങ്ങളെ അവബോധം ബാധിക്കുന്നു. ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ചായേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനുമുള്ള കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ ശരീരത്തിന്, അതായത് ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും
ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്താണെന്ന് അറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്താണ് എന്നറിയാൻ കഴിയുന്നവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശരീരത്തിനും അതറിയുന്നവനെ കുറിച്ചും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാം. ശരീരത്തെ കുറിച്ച്, ക്ഷേത്രത്തെ കുറിച്ച്, പിന്നെ അതിനറിയുന്നവൻ ആരാണ്? ക്ഷേത്രജ്ഞൻ. ഇവർ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. പിന്നെ ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് അറിയാം. നമുക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്നാണ് നമുക്ക് മുക്തി വേണ്ടത്, അല്ലെ? ഈ ത്രിഗുണങ്ങൾ, അതായത് സത്വ രജോ തമോ ഗുണങ്ങൾ. കാരണം അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. ആ കർമ്മത്തിനനുസരിച്ചാണ് നമുക്ക് അടുത്ത ജന്മത്തെ ശരീരം കിട്ടുന്നത്. അപ്പൊ നമ്മൾക്ക് എന്ത് വേണം? ആ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണത്തിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് മുക്തി നേടാൻ സാധിക്കുക, അതിനുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശരീരത്തെ കുറിച്ചും അറിയണം, ക്ഷേത്രത്തിനെ കുറിച്ചും അറിയാം. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ എന്തൊക്കെയാണ് പ്രക്രിയ, ഇത് മനസ്സിലാക്കുക. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് നിശ്ചയമാണെന്ന് ഭഗവാനോട് പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രേമാനന്ദേ, ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ചോദ്യത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. അർജുനൻ ഭഗവാനോട് എന്തൊക്കെ അറിയാനാണ് ആഗ്രഹം പ്രകടിപ്പിച്ചത്? പുരുഷൻ, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം. ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ എന്താണ്, ജ്ഞാനം എന്താണ്, അല്ലെ? ന്യായം. ഇതൊക്കെയാണ് അറിയാനായിട്ട് ആഗ്രഹിച്ചത്. ഭഗവാൻ അതിന് കൊടുക്കുന്ന ഉത്തരം എന്തൊക്കെയാണ്? ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരമാണ് ക്ഷേത്രം. ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. ക്ഷേത്രജ്ഞന്മാര് ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ജ്ഞാനം എന്ന് പറയുന്നത് ക്ഷേത്രജ്ഞന്മാര് രണ്ടു തരമുണ്ട്, ജീവാത്മാവും പരമാത്മാവും. ഒരു വ്യത്യാസമുള്ളത്, ജീവാത്മാവിന് താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. പരമാത്മാവിന് എല്ലാവരുടെ സർവ്വവ്യാപി ശരീരങ്ങൾ. പിന്നെ പ്രകൃതി എന്ന് പറഞ്ഞാല് കർമ്മക്ഷേത്രമായിട്ടുള്ള ആ വേദിയാണെന്ത്? പ്രകൃതി എന്ന് പറയുന്നത്. പിന്നെന്താണ്? ജ്ഞാനം എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞില്ലേ, ശരീരത്തെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചുള്ള അറിവിനെ നമുക്ക് എന്ത് പറയാം? ജ്ഞാനമെന്ന് സാധിക്കും. സർവ്വശരീരങ്ങളിലും കുടികൊള്ളുന്ന ഭഗവാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ. കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്ന ശരീരത്തിലെ 24 ഘടകങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചഭൂതങ്ങൾ, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളും പിന്നെ മിഥ്യ, അഹങ്കാരം, ബുദ്ധിയും പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങളും, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും, ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങളും, മനസ്സ് ആന്തരികമാകയാൽ കർമ്മ ആന്തരീയമെന്നും, ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം ഈ 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. ആത്മാവിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ഇത് എളുപ്പത്തിൽ ഞാൻ പറഞ്ഞത് പോലെ ഒന്ന് പറഞ്ഞേ. ഇത് ഞാൻ പറഞ്ഞത് പഞ്ചഭൂതങ്ങൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങള്, 5 കർമ്മേന്ദ്രിയങ്ങള്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, അങ്ങനെ നിങ്ങൾ പിന്നെ അത് മറക്കില്ല. ഹരേ കൃഷ്ണ. ഞാൻ ഈ പറഞ്ഞ പോലെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ മറക്കില്ല, അല്ലെങ്കിൽ നമുക്ക് വിട്ടുപോകും. അതായത് പഞ്ചമഹാഭൂതങ്ങള് 5 അല്ലേ? പഞ്ചമഹാഭൂതങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, പിന്നെ ഏതാണ്? ഇന്ദ്രിയ വിഷയങ്ങൾ 5, പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ പറഞ്ഞു, ഇന്ദ്രിയ വിഷയങ്ങൾ പറഞ്ഞു, പിന്നെ ഏതാണ് ഒരെണ്ണം? ജ്ഞാനേന്ദ്രിയങ്ങള്, പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ത്രിഗുണങ്ങള്. പിന്നെ ത്രിഗുണങ്ങള്.
ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങള് സുഖദുഃഖങ്ങള് ഏത് സുഖദുഃഖങ്ങള് സുഖദുഃഖങ്ങളില്ല. ആത്മാവല്ലേ മനസ്സില്ലാത്ത ആത്മാവ്. ത്രിഗുണങ്ങള് ത്രിഗുണങ്ങള് പഞ്ചഭൂതം, 5 പഞ്ചേന്ദ്രിയം, 5 കർമ്മേന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, മിഥ്യ, ബുദ്ധി, അഹങ്കാരം എന്നുള്ള ത്രിഗുണങ്ങൾ ആത്മാവ്. ഇന്ദ്രിയ വിഷയങ്ങൾ അങ്ങനെ അത് ഗന്ധം രസം രൂപം സ്പർശം ശബ്ദം. അതെ. അപ്പൊ നമ്മൾ പറഞ്ഞത് ഇങ്ങനെ പറയാ, പഞ്ചമഹാഭൂതങ്ങള്, പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മയുണ്ടാവും എപ്പോഴും അത്. പിന്നെ അടുത്തത് മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളിലെ പൊടിപടലങ്ങളെ എങ്ങനെ തുടച്ചു മാറ്റാം? അവിടെ ഒരു വേർഡ് വിട്ടുപോയിട്ടുണ്ട്. പൊടിപടലങ്ങളെ എങ്ങനെ തുടച്ചു മാറ്റാം? നിരന്തരം ഭഗവാന്റെ സ്മരണ കൊണ്ടും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണത്തിലൂടെയും സാധിക്കും.